ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ ഏതെങ്കിലും വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ എല്ലാ വീഡിയോകളിലും പറയുന്ന പോലെ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങാതെ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽ അയച്ചു തന്നു ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോയുടെ താഴെ തന്നെ മെൻഷൻ ചെയ്ത് ഡീറ്റെയിൽസും കൂടെ അയക്കാനായിട്ട് ശ്രമിക്കുക. റേറ്റ്, സ്ഥലം, അതോടൊപ്പം തന്നെ അതിൻ്റെ ഏജ് കാര്യങ്ങളെല്ലാം ഒന്ന് ടൈപ്പ് ചെയ്ത് അയച്ചു തരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോയിലോട്ട് ഇടാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റായിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 480 രൂപയാണ് പീസ് റേറ്റായിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. സ്ഥലം വരുന്നത് വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ കോഡ് നമ്പർ 1 ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. താല്പര്യമുള്ളവർ വാങ്ങാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 1 കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ റേറ്റ് 480 രൂപയാണ് പീസ് റേറ്റായിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം തിരുവനന്തപുരത്താണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് യെല്ലോ സൈഡ് കൊണൂറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ബ്രീഡിംഗ് പെയറാണ്. അതോടൊപ്പം തന്നെ നമുക്ക് പെയറാണ് കാണാനായിട്ട് സാധിക്കുന്നതും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ റേറ്റായിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 5000 രൂപയാണ്. ഇതിൻ്റെ റേറ്റായിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. കോഡ് നമ്പർ 1 കോഡ് നമ്പറായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത്. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. DNA അവൈലബിൾ ആണ്. കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന യെല്ലോ സൈഡ് കൊണൂറാണ് കാണാനായിട്ട് സാധിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോഡ് നമ്പർ 1 റേറ്റ് 5000 രൂപയാണ് ഇതിൻ്റെ റേറ്റായിട്ട് അവർ ചോദിച്ചിരിക്കുന്ന. സ്ഥലം തിരുവനന്തപുരത്താണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പോരുകോഴിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കോഴി കാണാനായിട്ട് സാധിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം കാട്ടാക്കടയാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ റേറ്റ് 1000 രൂപയാണ് ഇതിൻ്റെ റേറ്റായിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഒരുപാട് പോരുകോഴി തന്നെ കാണാനായിട്ട് സാധിക്കും. നല്ല ആക്റ്റീവും നല്ല സൈസൊക്കെയുള്ള നല്ല പോരുകോഴിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം കാട്ടാക്കടയാണ്. ട്രാൻസ്പോർട്ടേഷൻ ഡീറ്റെയിൽസൊക്കെ അവർ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1000 രൂപയാണ്. ഒരുപാട് കൊടുക്കാനായിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം തിരുവനന്തപുരം കാട്ടാക്കട ആണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോഡ് നമ്പർ 2 ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഡോബർമാൻ പപ്പീസാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റായിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 5500 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. 36 ദിവസമായിട്ടുള്ള പപ്പീസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 3 ഫീമെയിൽസാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കാം. സ്ഥലം വരുന്നത് തിരുവനന്തപുരം നെയ്റ്റിങ്കരയാണ് സ്ഥലം വരുന്നത്. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന പപ്പീസാണ്. റേറ്റ് 5500 രൂപയാണ് പീസ് റേറ്റായിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള പറവയാണ് വന്നിട്ടുള്ളത്. പറവ സെറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 600 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. 2 മണിക്കൂറും 15 മിനിറ്റും പറന്ന പറവയെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 4 ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കണ്ടില്ല, നല്ല ആക്റ്റീവായിട്ട് ഇരിക്കുന്ന പറവയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. റേറ്റ് 600 രൂപയാണ്. സ്ഥലം മലപ്പുറം. 2 മണിക്കൂറും 15 മിനിറ്റും പറന്ന പറവയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 4 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം നാടൻ പ്രാവും ക്രോസ് ബേഡ്സൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പീസ് റേറ്റ് 160 രൂപയ്ക്കാണ് ഇത് പീസ് റേറ്റായിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് പ്രാവുകൾ കൊടുക്കാനായിട്ടുണ്ട്. എല്ലാം ബൾക്ക് സെയിലാണ്. 160 രൂപയാണ്. റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 4 ഡിസ്ക്രിപ്ഷനിലെ നമ്പറുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് പറവയാണ് വന്നിട്ടുള്ളത്. പറവ പെയറാണ്. 900 രൂപയാണ് ഈ പറവയ്ക്ക് അവർ റേറ്റായിട്ട് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ഇത് വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഡ് നമ്പർ 5 ഡിസ്ക്രിപ്ഷനിലെ നമ്പറുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് 900 രൂപയാണ് ഈ പറവ ബ്രീഡിംഗ് സെറ്റിൻ്റെ അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഒരു ഫാൻറ്റെയിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഫാൻറ്റെയിലാണ്. ഇതിൻ്റെ റേറ്റ് 1200 രൂപയാണ് ഈ പെയർ ഫാൻറ്റെയിലിന് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് ആലപ്പുഴ ഹരിപ്പാടാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ടെടുക്കാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 6 ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് 1200 രൂപയാണ് ഇതിൻ്റെ റേറ്റായിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ ഫസ്റ്റ് ഇൻട്രോയിൽ കൊടുത്തേക്ക് നമ്മുടെ വാട്സപ്പിൽ വീഡിയോസും ഡീറ്റെയിൽ അയച്ചു തന്ന്
ഞാൻ ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോയ്ക്ക് യൂട്യൂബിൽ തന്നെ ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഫുൾ ഡീറ്റെയിലും കൂടെ ടൈപ്പ് ചെയ്ത് അയച്ചു തരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയാണ് ഇതേപോലുള്ള വീഡിയോസ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ അയച്ചു തരാവുന്നതാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് റിംഗ് മോതിനെയാണ് വന്നിട്ടുള്ളത്. ഈ റിംഗ് മോതിൻ്റെ പേരിന് റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത് 1500 രൂപയാണ് റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം കൊണ്ടോട്ടിയാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ടെടുക്കാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 7 ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. റേറ്റ് 1500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന പുതിനപ്രാവാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മുഗിയാണ് വന്നിട്ടുള്ളത്. ഈ മുഗി പേരിന് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 1000 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. പേരാണ് കേട്ടോ. ഇത് മാത്രമല്ല, അല്ലാതെ ഒന്നും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് അത് അടുത്തത്. അപ്പോൾ ഇത് രണ്ടും കൂടെ 1000 രൂപയ്ക്കാണ് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം കൊണ്ടോട്ടിയാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങാതെ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 7 താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഗ്ലാഡിറ്റൗന പൗഡർ ബ്രീഡിങ് സെറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബ്രീഡിങ് സെറ്റായിട്ടുള്ള നമ്മുടെ ഈ ഗ്ലാഡിറ്റാന പൗഡറിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 4000 രൂപയാണ്. കണ്ടില്ല, അടിപൊളിയായിട്ടുള്ള കളറാണ് വരുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഇതിൻ്റെ റേറ്റ് 4000 രൂപ. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നല്ല പക്ക ബ്രീഡിങ് സെറ്റാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ കുറേയധികം വേറെ പ്രാവൊക്കെ അവൈലബിൾ ആണ്. വീഡിയോസും ഡീറ്റെയിൽ അയക്കാനായിട്ട് അവരുടെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഹിപ്പി പെയറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പെയറിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 900 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് ആലപ്പുഴ ആണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 9 ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കണ്ടില്ല, നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ഹിപ്പി പെയറാണ് കാണാനായിട്ട് സാധിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഏത് പെറ്റ്സോ ബേഡ്സോ ഏതെടുത്താലും നമ്മൾ എല്ലാ വീഡിയോകളിലും പറയുന്ന പോലെ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കുക. ട്രാൻസ്പോർട്ട് ചെയ്ത് പണി വാങ്ങാതെ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇത് വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി എടുക്കുക. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് കിടിലം വീഡിയോ ഒക്കെ നമ്മൾ ഡെയിലി 7 മണിക്കായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സെയിലുണ്ടെങ്കിൽ ഫസ്റ്റ് ഇൻട്രോയിൽ കൊടുത്തേക്കാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽ അയച്ചു ഞാൻ ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത് ഉടൻ തന്നെ നാളെ 7 മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വ്ളോഗ് ചാനലിൽ കിടിലം വ്ളോഗൊക്കെ ഇട്ട് വരെയാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ആ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇനി അടുത്തൊരു കിടിലം വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.